നമ്മള് ഈ വന്ന സ്ഥലപ്പതി ഏതാണ്? ഇതാണ് നമ്മളെ ഇതിന്റെ പേരെന്താ സ്ഥലത്തിന്റെ? നെടുങ്കയം. ഓക്കെ. ഈ നെടുങ്കയത്ത് ഈ കണ്ട പ്ലാന്റേഷനിലൊക്കെ ഒരുപാട് പഴയതല്ലേ സംഭവം? യെസ്, 1933 ഡോസൺ സാഹിബ് വെച്ച് പിടിപ്പിച്ച പാലങ്ങള്. അല്ല, അതിന്റെ മുമ്പല്ലേ ഒരു പക്ഷേ ഈ കാടുകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഡോസനാണല്ലോ ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് ഏത് പാലസാണ്? ബത്ലഹാം പാലസിലേക്ക് വേണ്ടിയിട്ട് തേക്ക് ഇവിടുന്ന കൊണ്ടുപോയിട്ടുള്ളത്. യെസ്, 1902 പ്ലാന്റ് ചെയ്ത തേക്കുകളാണ് ഇപ്പൊ നമ്മൾ വരുന്ന ഭാഗത്ത് കണ്ടത്. ഇത് കുറച്ച് പുതിയതാണ് തോന്നുന്നു. അതിന് ശേഷം വെട്ടിയിട്ട് പുതിയതുണ്ടായതാണ്. ഇതാണ് ദാസൻ സാഹിബിനെ മറവ് ചെയ്ത സ്ഥലം. അതേ മരിക്കണ്ട കാരണം 1938 നെടുങ്കയപ്പ നമ്മള് ബാക്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തില് ആ ഭാഗമൊക്കെ കുത്തി ഒലിച്ചിട്ട് എന്തായിക്കണോ, അതിന്റെ ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അവിടെ ഒരു ചുഴിയുണ്ട്, ആ ചുഴിയിൽ കാല് കുടുങ്ങി ഒരു കായുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു അല്ലേ? അതിലാണ് മരണപ്പെട്ട്. അപ്പോ ഏകദേശം ഇപ്പൊ ഞാൻ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചപ്പോൾ 2002 മൂപ്പര വൈഫ് കുട്ടികളൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ വിസിറ്റ് ചെയ്തു. ശരി. അപ്പോ ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഇവിടുത്തെ ഡോസൻ സാഹിബ് നമുക്ക് സായിപ്പ് എന്താണെന്നുള്ള ചരിത്രം അദ്ദേഹം എനിക്ക് തോന്നുന്നത് IFP ഈശ്വരനാണ്. അതായത് ഇവിടുത്തെ ഒരു UK ബേസിലുള്ള ഇവിടുത്തെ ഇൻചാർജുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. 1997 to 1938 ഡോസൻ സാഹിബ് ഇദ്ദേഹം മരണപ്പെട്ടത് നമ്മളിപ്പോ മുന്നേ കണ്ട ഈ നെടുങ്കയം. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ അല്ലേ? അദ്ദേഹം മരണപ്പെട്ട് IFES. ഇത് ഇയാൾ 1997 ഇദ്ദേഹത്തിന്റെ ജന്മം. മരണപ്പെട്ടത് 1938 ഇദ്ദേഹത്തിന് മരണം. നെടുങ്കയം നമ്മൾ മുന്നേ കണ്ട പുഴയില് ആള് അവിടെ ഒരു മുങ്ങി മരിച്ചു എന്നാണ് കേട്ടിട്ടുള്ളത്. മുങ്ങി മരിച്ചു എന്ന് പറയുന്നതിനെക്കാട്ടിലുപരി അവിടെ ഒരു ചുഴിയുണ്ട്, അതിൽ കാല് കുടുങ്ങിയിട്ട് ആള് വെള്ളത്തിൽ മുങ്ങി. അതാണ് വാസ്തവം. കഴിഞ്ഞ പ്രളയത്തിൽ എന്ത് ചെയ്യുന്നു, അവിടെ ഇപ്പൊ മണ്ണൊക്കെ വന്നിട്ട് ആ കയം ഇല്ലാണ്ടായി മാറിക്കൂടെ. ആ കയത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു അന്ന് ഈ പ്രളയത്തിന്റെ മുമ്പ്. ബിഫോർ രണ്ട് ഇയേഴ്സ് ശരി. പക്ഷെ പിന്നെ അതിന് ശേഷം വെള്ളം വന്നിട്ട് ഇപ്പോ ഇപ്പൊ സത്യത്തിൽ ഞാനും കണ്ടു. അവിടെ പോയി ഇറങ്ങി ഞാനിപ്പോ കഴിച്ചതൊക്കെ അവിടെ നിന്നാണ്. അപ്പൊ അവിടെ കുളിച്ച സമയത്ത് ഒരു കയം പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. കൂടിയൊക്കെ ഉണ്ട്. ഇപ്പത്തെ പുതിയ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിട്ട് പുതുതലമുറക്ക് ദാസൻ സാഹിബ് അറിയാൻ വേണ്ടിട്ട് അവിടെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാരും. ഇനി ഏകദേശം ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് പഠിക്കേണ്ട സൗകര്യം മന്തിന് ശേഷം എന്താവും, ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആകും. സ്കൂൾ പഠന വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഒരു ദിവസം നിന്നുകൊണ്ട് എല്ലാവിധ കാണാനും ആസ്വദിക്കാനുള്ള സൗകര്യം. ഇതാണ് കാഴ്ചയുടെ കല്ലറ. ഇത് അന്ന് എനിക്ക് തോന്നുന്നത് അന്ന് ഇത് മെൻഷൻ ചെയ്യാൻ വേണ്ടി വെച്ചൊരു കല്ലായിരിക്കും ഒരു പക്ഷെ അല്ലേ അന്ന്, അതായത് 100 സംതിങ് കൊല്ലം മുമ്പ്. അപ്പൊ ഇതാണ് ഈ കല്ലില് ഇതൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരും കാര്യങ്ങളും വിലാസങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്കിലാണ് അദ്ദേഹത്തിന്റെ ടോംബ് അല്ലേ? ബസ് റെഡി ആയിക്കണ അവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ ബ്ലോഗിന്റെ വർത്താറിന്റെ അതിനെ കഴിഞ്ഞിട്ടില്ല. മറ്റാള് ചാടിയത് അല്ല, ചാടിയ സ്ഥലം ഇതാണ് ആ പുഴ അല്ലേ? നമ്മളെ സായിപ്പ് മരിക്കപ്പെട്ട ആ സ്ഥലം. ഡൗൺ സായിപ്പ് ആ ഭാഗത്ത് വെച്ചിട്ടാണ് ആ പാറ ഇടുക്കാൻ കാണുന്നത്. അവിടെ വെച്ചിട്ട്. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് അത്ര ഒരു ഭീകരത തോന്നുന്നില്ല. കാരണം ഒരു പക്ഷേ അന്നത്തെ ആ പ്രളയത്തിൽ വന്ന് മരങ്ങളും മണ്ണുകളും വന്നിട്ട് കല്ലുകളൊക്കെ വന്ന് അത് ഫില്ലായി എനിക്ക് തോന്നണം. ശരിയാണോ? തീർച്ചയായിട്ടും. അതിനു മുമ്പ് ഇവിടെ ഇതിനെക്കാട്ടിലും പ്രകൃതി ഭംഗിയുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോ ഇവിടുത്തെ ഫോറസ്റ്റ് ഗാർഡുകളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമായത്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ ഭയങ്കര ആഴുണ്ടായിട്ടുണ്ടാവും അന്നല്ലേ? പിന്നെ ആ പാറകൾക്ക് ഉള്ളിലൂടെ വെള്ളം വരുന്നുണ്ടെന്നൊരു പറയണ കേട്ടിട്ടുണ്ട്. അത് ശരിയാണ്. ആ പാറിന്റെ ഇടയില് മൂപ്പര് ഡൗൺ സാഹിബിന്റെ കാല് കുടുങ്ങിയിട്ടാണ് അങ്ങനെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത് അല്ലേ? അത് ശരി. എന്താണേലും ഭയങ്കര ഭീകരത. പക്ഷെ ഇപ്പൊ അങ്ങനെ തോന്നണില്ലെങ്കിലും അന്ന് ഒരു പക്ഷേ ഭയങ്കര ഭീകരതയായിരിക്കും ഈ പുഴയ്ക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ പ്രളയത്തിൽ മണ്ണും കാര്യങ്ങളെല്ലാം വന്നിട്ട് എന്താണെങ്കിലും തന്നെ വളരെ എന്താണെങ്കിലും ചരിത്രങ്ങളെ ഒരുപാടുണ്ട് ഇവിടെ. പുതിയ തലമുറക്ക് പഠിക്കാൻ പല കാര്യങ്ങളും. ആദിവാസികള് ആ ഭാഗങ്ങളിൽ ഒരുപാട് താമസമുണ്ട് തോന്നുന്നു അല്ലേ? ആദിവാസി കോളനി ഉണ്ട്, അവിടെ സർക്കാർ സ്കൂളുണ്ട്. പിന്നെ അവിടെ ഒരു 6 കിലോമീറ്റർ പോയിട്ട് വേറെ കോളനി ഉണ്ടെന്ന് പറയുന്നിട്ട് ശരിയാണോ? അവിടെ പുലിമുട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളനി അവിടെ. ഇവിടൊക്കെ ഇവർക്ക് തന്നെ ഗവൺമെന്റ് ഇവർക്ക് ഇവിടെ കൃഷി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ക്രയവിക്രയം നടത്താൻ പറ്റില്ല. സ്ഥലം ക്രയവിക്രയം നടത്തിയിട്ട് അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും പറ്റില്ല. അവർക്ക് ഇവിടെ കൃഷി ചെയ്തിട്ട് എന്ത് ചെയ്യാം, അവിടെ അവരുടെ ഗവൺമെന്റ് അവർക്ക് സ്ഥലം കൊടുക്കുന്നുണ്ട് എന്നുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അലവൻസ് കൊടുക്കുന്നുണ്ട്, അതിനുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ ക്രയവിക്രയം നടത്താൻ പറ്റില്ല. ഇവിടെ പുറത്തൊരാൾക്ക് വാങ്ങാനോ വിൽക്കാനോ കാര്യങ്ങൾക്കൊന്നും സാധിക്കും. എന്താണെങ്കിലും വളരെ മനോഹരമാണ് ഈ സ്ഥലം. ഇപ്പോൾ അങ്ങോട്ട് വരുന്ന വണ്ടികളാണ് ഇവിടെ സ്ഥിരം വരുന്ന ഓട്ടോക്കാർക്ക് മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാവർക്കും വണ്ടി കൊണ്ട് ഇങ്ങോട്ട് പ്രവേശനം നോട്ട് അലൗഡാണ്. ഇതിന് സ്വിമ്മിങ് അലൗഡ് അല്ല, കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. ആദിവാസികൾക്ക് അവർക്ക് കുളിക്കാം, അവർക്കുള്ള ഒരു സ്രോതസ് ഇതെല്ലാം ഉള്ളൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനയുള്ള നമുക്കറിയാലോ നെടുങ്കയം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനയുള്ള സ്ഥലമാണ് ഈ ഫോറസ്റ്റ്. ഈ ഫോറസ്റ്റിന്റെ ഒരു മറ്റൊരു വശമാണ് ഊട്ടി എന്ന് പറയപ്പെടുന്നുണ്ട്, ശരിയാണോ? ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറം വലതുഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഊട്ടി ബോർഡർക്ക് കടക്കും. ശരിയാ. പക്ഷെ നമ്മളെ വീരപ്പന്റെ പ്രശ്നങ്ങൾ ഈ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ? വീരപ്പന്റെ പ്രശ്നങ്ങൾ ഇപ്പൊ കുറച്ചു മുമ്പ് വരെ നമ്മളിപ്പോ ബേക്കൊക്കെ വന്ന പൂക്കോട്ടുപാടം ആ ഭാഗത്ത് മാവോയിസ്റ്റുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അറിയില്ല എന്താണെന്ന് സത്യം അറിയില്ല. നമുക്ക് അതിനെ പറ്റി ക്ലിയർ ആയിട്ട് അറിയില്ല. ഓക്കെ, ആദിവാസി ചോലനായിക്കാസ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് അല്ലേ? ഇവരെ പ്രത്യേകത എന്താണ്? ഇവിടെ പല ആദിവാസികളും ഉണ്ടല്ലോ, അപ്പൊ ഇവരെ പ്രത്യേകത ഇപ്പൊ എന്താണ്? രാഷ്ട്രപതിന്റെ അടുത്തുനിന്ന് അവാർഡ് വാങ്ങിയതാണ് കഴിഞ്ഞ വർഷം. രാഷ്ട്രപതി മെഡൽ കിട്ടിയ ആളുകളാണല്ലേ? ഇത് 2 വർഷം മുമ്പ്. ഇവര് വസിക്കണമൊക്കെ എവിടെയാണ്? ഇവര് ഗുഹാവാസികളാണ്. ഇവിടുന്ന് അതിന്റെ ഉള്ളിൽ ഒരു 18 കിലോമീറ്റർ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവര് കഴിഞ്ഞ വർഷം എലിഫന്റ് അറ്റാക്കിലാണ് കഴിഞ്ഞ വർഷം 2022 ഹിസ്റ്ററി ബ്രീഫായിട്ട് നമ്മൾ ചുരുക്കിയിട്ട് കാണിക്കാം. അതവിടെ നമ്മൾ മാധവ എന്നാണ് പേര് തോന്നുന്നു അല്ലേ? മാതൻ സോറി മാതൻ. ഇത് കരിക്കല്ലേ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. കുട്ടികൾ എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയില്ല, അറിയോ? നമുക്ക് അങ്ങോട്ട് പോവാൻ വിത്തൗട്ട് പെർമിഷൻ ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അല്ല, ഇവര് ഗുഹയിൽ വസിക്കുന്ന പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇപ്പൊ സംഭവം? പല ഐഡിയ ഉണ്ട്. നമ്മളിപ്പോ ഒരു വീട്ടിൽ താമസിക്കുക, അതൊക്കെയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. ഗുഹയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കൺസെപ്റ്റ് ഇല്ലല്ലോ. എങ്ങനെ പൊതുസമൂഹവുമായിട്ട് ജനങ്ങളുമായിട്ട് ഇടപഴകാൻ ഇഷ്ടപ്പെടുന്നില്ല. കാട്ടിലെ പഴവർഗ്ഗങ്ങൾ കഴിച്ച് കാടിനോട് ഇണങ്ങി മൃഗങ്ങളോട് ഇണങ്ങി ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അത് നമ്മളപോലെ ഹിസ്റ്ററി കൂടുതൽ പഠിക്കും തോറും വളരെ കൗതുകം ഉണർത്തുന്ന സംഭവമാണ്, മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ ബ്രീഫായിട്ട് നമുക്ക് ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ പുതിയ സാധിക്കില്ല. ഇവർക്ക് പ്രത്യേകതരം ഭാഷയാണ് ഇവര് അവിടെ പിന്നെ കുറച്ചൊക്കെ അവർക്ക് അറിയുന്ന ഭാഷകൾ ഇപ്പൊ കന്നഡ, തമിഴ് അങ്ങനെയാണോ അതോ മലയാളമാണോ എന്താണ്? ഇല്ല, ഇവരുടെ സംസാരം ഒരു പ്രത്യേക രീതിയിലുള്ള ഗുഹാവാസികളാണ് ഇവരുടെ സംസാരം. അല്ല, ഈ ഭാഗത്തായിരുന്നു ഇവര് താമസിച്ചിരുന്നത്? ഇവര് രണ്ടുപേരും മാതനും താമസിച്ചിരുന്നത് 18 കിലോമീറ്റർ അതിന്റെ ഉള്ളിലാണ്. 18 കിലോമീറ്റർ അങ്ങോട്ട് പോകണല്ലേ? അവിടെ അപ്പൊ വേറെ ഊര് ഉണ്ടായിരിക്കുമായിരിക്കും. അതായത് പറയുമ്പോ നമുക്ക് അതിന് പറ്റൂല. ഒരു ഗുഹാവാസികളാണ് ഏഷ്യയിൽ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ അതിന്റെ ഉള്ളിലാണ് താമസം. പക്ഷെ വിത്തൗട്ട് പെർമിഷൻ എഴുതാൻ കാരണം ഇല്ല, ആ ഒരു പ്രത്യേക വിഭാഗം ആദിവാസികൾക്ക് അവിടെ താമസിക്കാം. നമ്മൾക്കൊന്നും പോകാൻ പബ്ലിക്കിനാണോ? കാട്ടുപോത്തിന്റെ ഒക്കെ ചിഹ്നം കാണുന്നുണ്ടല്ലോ. ഒരു പക്ഷേ അവിടെ കാട്ടുപോത്തുകളുണ്ടോ? കാട്ടുപോത്തുകളുണ്ട്, ആനകളുണ്ട്.